50,000 എടുക്കാല്ലോ അമ്മ എന്റെ അടുത്ത്. 50,000? ഒരു 30,000 നോക്കട്ടെ. അതിന്റെ അവിടെ നിന്ന് ആരുടെ കടം വാങ്ങിട്ട് പോകണം. ആർക്കാ 50,000? അത് ആയുഷ്യൂന് എന്തോ ആവശ്യമുണ്ടത്രേ. എന്തോ വാഷിംഗ് മെഷീൻ കേടന്നാ എന്തൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഉമ്മ ഒരു 50,000 ചോദിക്കേ. നടക്കൂല വെക്കോ, ഇനി ഒരു 5 പൈസ കൊടുക്കൂല. ഐഷുവിന്റെ കല്യാണത്തിന് ഉണ്ടാക്കിയ 5 ലക്ഷത്തിന്റെ കടങ്ങൾ ഇപ്പോഴും വീട്ടിക്കൊണ്ടിരിക്കുകയാണ്. വീടുകാളില് പള്ളകാളില് എന്നൊക്കെ പറഞ്ഞിട്ട് വേറെയും ചെലവുകള്. എന്റെ വീട്ടുകാർ എനിക്ക് കഷ്ടപ്പെട്ട് തന്ന സ്വർണം കൂടെ വെച്ചിട്ടാണ് നിങ്ങളെ പെങ്ങളുടെ കല്യാണം ആഡംബരമാക്കി നടത്തിയത്. അതിലൊന്നും ഞാൻ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഇനി അത് നടക്കൂല വെക്കുവോ. ഒന്ന് സുഖാണോ എന്ന് ചോദിച്ചിട്ട് വരെ ഓള് ഇങ്ങനെയോ ഇനിയോ വിളിച്ചിട്ടുണ്ട്. ഇതുവരെയായിട്ട് പൈസക്ക് ആവശ്യം വരുമ്പോ വിളി വരും. അത് ഓള് നേരിട്ട് വിളിക്കൂല, ഉമ്മാനെ കൊണ്ട് വിളിപ്പിക്കും. അപ്പൊ പിന്നെ നിങ്ങൾ കൊടുക്കുമല്ലോ. ഇനി ഈ ഊറ്റല് നടക്കൂല. എനിക്കും ജീവിക്കണം മനസ്സമാധാനമായിട്ട്. ഒരുപാട് സ്വപ്നങ്ങളായിട്ട് നിങ്ങളുടെ ജീവിതത്തേക്ക് വന്ന ആളാണ് ഞാന്. അത് നിങ്ങളായിട്ട് നശിപ്പിക്കരുത്. ഞാൻ എത്രയൊക്കെ പറഞ്ഞിട്ടും നിങ്ങൾ പഴയ പോലെ തന്നെ ആവാന്നുണ്ടെങ്കിലേ ഞാനും മക്കളും നിങ്ങളുടെ ജീവിതത്തിൽ മാറിത്തരാം.